കേരളീയം 2023 കേരളത്തിൻ്റെ പഴമ വിളിച്ചോതുന്ന ഓരോ മേഖലകളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയായിട്ട് നല്ല ഗംഭീരമായ പരിപാടിയായിരുന്നു. സെക്രട്ടറിയൊക്കെ ചുവന്ന് തുടുത്തു നിൽപ്പുണ്ട്, ബസ്സിലെ യാത്രയെല്ലാം സൗജന്യം, അങ്ങനെ പോകുന്നു. ഓരോരോ വേദികൾ നമുക്കുണ്ടായിരുന്നു. LMS കോമൺ ഉണ്ടായിരുന്നു, നമ്മുടെ വാൻഡ്രോസ് ജംഗ്ഷനിലുണ്ടായിരുന്നു, അതുപോലെ മാനവീയം വീതി, പുത്തരിക്കണ്ടം മൈതാനം, പിന്നെ അതുപോലെ നിശാഗന്ധി ഓഡിറ്റോറിയം, എല്ലായിടത്തും ഫുഡിൻ്റെ എല്ലാം നല്ല വിധമായ ആഘോഷങ്ങളെല്ലാം കാണാൻ പറ്റുന്നു. നമുക്ക് പോയി കഴിക്കാൻ പറ്റുന്ന അവസരം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കഴിച്ചു, അവരിതെല്ലാം കണ്ട് മടങ്ങി അങ്ങ് പോവാട്ടാ. ഇപ്പം നമ്മളിവിടെ തന്നെ എല്ലാ എന്നോ നമ്മുടെ അച്ചാറ് തൊട്ട് ഉപ്പിലിട്ട് തൊട്ട് പപ്പായ ഉപ്പിലിട്ടതായി നമ്മൾ കണ്ടിട്ടില്ല. അടിപൊളി ഒളിയല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്. ഉപ്പ് മാത്രമല്ല പിന്നെ നമ്മൾ അങ്ങോട്ട് പോയ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറയുടെ കപ്പ ബിരിയാണി, നമ്മുടെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തും കണ്ടും ഇരുന്ന വീഡിയോയിൽ കണ്ടുന്ന ഫിറോസ് ചുട്ടിപ്പാറ നമ്മളെ മുമ്പിൽ വന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കി. ഇതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം നമ്മൾ കെട്ടിപ്പിടിച്ച് ഞാനത് കൊടുത്തു. അതുപോലെ തന്നെ വനമേഖലയിലുള്ള ആൾക്കാരുടെ വിഭവങ്ങളുണ്ടായിരുന്നു. വനസുന്ദരി ചിക്കൻ, പൊറോട്ടയും ബീഫും, കപ്പ ബിരിയാണി, ഇങ്ങനെ പോകുന്നു. ഇതിൽ 10 ഐറ്റംസ് നമ്മുടെ കേരളത്തിലെ ബ്രാൻഡഡ് ഫുഡായിട്ട് നാം പ്രഖ്യാപിച്ച വേദി കൂടിയായിരുന്നു ഈ കേരളീയം 2023. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന എല്ലാത്തരം ഫുഡും കൂടെ ഉണ്ടാകുന്നത്. ഫുഡ് എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ തലശ്ശേരി ബിരിയാണി. നല്ലതാണ്. ഇനി കോട്ടിലാശിയുടെ കർക്കിടക കഞ്ഞി കുടിക്കുക, 40 രൂപയാണ്, നല്ല ടേസ്റ്റാണ് കുടിക്കുന്നത്. പിന്നെ ട്രിവാണ്ടത്തിന് സ്വന്തം പായസവും ബോളി, ഇത് വേറെ ഇഷ്ടം. പിന്നെ രാമശ്ശേരി ഇഡ്ഡലി, അതും വേറെ ലെവല് സാധനം. എല്ലാം അതുകൊണ്ടോ എടുത്തു അതിനെ തട്ടി എടുക്ക് കാണുന്ന നൈസ് ക്വാളിറ്റി ഉള്ള ഇഡ്ഡലി, അതിൻ്റെ കൂടെ ചമ്മന്തിയും, നമ്മുടെ മല്ലിയില ചമ്മന്തിയും, പിന്നെ പൊടി ആ ഉടുന്നെല്ലായിട്ടുള്ള പൊടി എല്ലാം കൂടെ വെച്ചിട്ട് തരുമ്പം വേറെ ലെവലാണ് മക്കളെ. ഇന്ന് ഇരുന്ന് കഴിച്ച് കഴിച്ചപ്പോൾ നിങ്ങൾ ഒരു ദിവസം സാഫ് സീ ഫുഡ് കോർട്ടിൽ അവിടെ നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരെല്ലാം വയ്ക്കുന്ന കപ്പയും മീനും, കപ്പയും തലയും, അതുപോലെ തന്നെ അപ്പുറത്തൊരു കൗണ്ടറിൽ തന്നെ കപ്പയും അതും എന്താ നമ്മുടെ കേരച്ചൂരയും അതൊരു തലയെല്ലാം കൂടെ ഇട്ട് കറി വെച്ചതെല്ലാം കൂടെ വേറെ ലെവല്. സീ ഫുഡും എല്ലാം നമുക്ക് അവിടെ കിട്ടും. നമ്മുടെ എണ്ണ പലഹാരം, അച്ചാറ്, സീ ഫുഡ്, എൻ്റെ പിന്നെ ദോശ വിഭവങ്ങൾ, ദോശ കൊണ്ടുള്ള എന്ന് വെച്ചാൽ ഒരേട്ട് വിഭവങ്ങൾ ഉണ്ട് കേട്ടോ. മസാല ദോശ അങ്ങനെ പോകും. ഈ ഒരുമിച്ചുള്ള ഭക്ഷണം കഴിപ്പെന്ന് പറയുന്ന വലിയ സംഭവമേ ഇതില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു 10 പേരെ വിളിച്ചിട്ട് ഒരു തലയും കുറച്ച് കപ്പയും കൊടുത്തു കഴിഞ്ഞാൽ ഈ 10 പേര് ഒരിടത്തിരിക്കും. കാര്യം തലയ്ക്ക് എല്ലാരും കൂടെ ഇറങ്ങി ഇതിലൊന്ന് വൻ വിജയമാക്കി തീർക്കുക. അപ്പം ഓക്കെ, വീണ്ടും കാണാം. ബൈ ബൈ.